ആകാശവാണി പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ വായിക്കുന്നത് രചന കെ ആസാദ്. രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് ഇന്ന് ഗുജറാത്തിലെ ജാംനഗറിൽ INS വത്സരയ്ക്ക് പ്രസിഡന്റ്സ് കളർ ബഹുമതി സമ്മാനിക്കും. 1942 സ്ഥാപിതമായ INS വത്സര ഇന്ത്യൻ നാവികസേനയുടെ പ്രധാന പരിശീലന സ്ഥാപനമാണ്. ഗുജറാത്ത് ഗവർണർ ആചാര്യ ദേവവ്രത്, നാവികസേനാ മേധാവി അഡ്മിറൽ ആർ ഹരികുമാർ, മുതിർന്ന സിവിൽ മിലിറ്ററി പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. സമാധാന കാലത്തും യുദ്ധത്തിലും രാഷ്ട്രത്തിന് നൽകിയ അസാധാരണ സേവനത്തിന് അംഗീകാരമായാണ് സൈനിക വിഭാഗങ്ങൾക്ക് പ്രസിഡന്റ്സ് കളർ നൽകുന്നത്. രാജ്യത്ത് ഇന്നലെ 1685 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. 2499 പേർ രോഗമുക്തരായി. ഇതോടെ കോവിഡ് മുക്തി നേടിയവരുടെ എണ്ണം 4,24,78,000 കവിഞ്ഞു. 21,530 പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. രോഗമുക്തി നിരക്ക് 98.75%. ഇന്നലെ 83 പേർ കോവിഡ് ബാധിച്ച് മരിച്ചു. മരണസംഖ്യ 516,775. രാജ്യത്തെ കോവിഡ് പരിശോധന 78,56,44,225 ഇന്ത്യൻ മെഡിക്കൽ ഗവേഷണ കൌൺസിൽ ന്യൂഡൽഹിയിൽ അറിയിച്ചു. ഇന്നലെ 691,425 സാമ്പിളുകളാണ് പരിശോധിച്ചത്. രാജ്യത്തെ കോവിഡ് പ്രതിരോധ കുത്തിവയ്പ് 182,55,00,000 കവിഞ്ഞു. ഇന്നലെ മാത്രം 29,00,000 ഡോസ് വാക്സിൻ വിതരണം ചെയ്തു. സംസ്ഥാനത്ത് ഇന്നലെയും കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ കുറവ് രേഖപ്പെടുത്തി. 558 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. എറണാകുളത്താണ് കൂടുതൽ രോഗികൾ, 119. മറ്റു ജില്ലകളിൽ 100 താഴെയാണ് പുതിയ രോഗികളുടെ എണ്ണം. 773 പേർ കോവിഡ് മുക്തരായി. ഇന്നലത്തെ 2 മരണവും രേഖകൾ വൈകി ലഭിച്ച 8 മരണവും അപ്പീൽ വഴി ഉൾപ്പെടുത്തിയ 64 മരണവും ഉൾപ്പെടെ ആകെ മരണം 67,550. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിമാസ റേഡിയോ പരിപാടി മൻ കി ബാത്ത് മറ്റന്നാൾ രാവിലെ 11 ആകാശവാണിയിൽ. ദൂരദർശനും പരിപാടി സംപ്രേഷണം ചെയ്യും. മൻ കി ബാത്തിന്റെ 87-ാം പതിപ്പാണിത്. AIR ന്യൂസ് വെബ്സൈറ്റിലും ന്യൂസ് ഓൺ എയർ മൊബൈൽ ആപ്ലിക്കേഷനിലും മൻ കി ബാത്ത് കേൾക്കാം. ആകാശവാണി, ദൂരദർശൻ വാർത്താ യൂട്യൂബ് ചാനലുകളിലും പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെയും വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന്റെയും യൂട്യൂബ് ചാനലിലും പരിപാടി ലഭ്യമാണ്. പ്രധാനമന്ത്രിയുടെ ഹിന്ദി പ്രഭാഷണത്തിന് ശേഷം ആകാശവാണി കേരള നിലയങ്ങൾ ഇതിന്റെ മലയാള പരിഭാഷ പ്രക്ഷേപണം ചെയ്യും. ഇതിന്റെ പുനഃപ്രക്ഷേപണം രാത്രി 8 കേൾക്കാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരീക്ഷാ പേ ചർച്ച 1 April ഡൽഹി താൽക്കോത്തറ സ്റ്റേഡിയത്തിൽ നടക്കും. പരീക്ഷകളുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന സമ്മർദ്ദവും ആശങ്കകളും പരിഹരിക്കാൻ വിദ്യാർത്ഥികളുമായി പ്രധാനമന്ത്രി സംവദിക്കുന്ന പരീക്ഷാ പേ ചർച്ച ഇത് 5-ാം വർഷമാണ് സംഘടിപ്പിക്കുന്നത്. വിദ്യാർത്ഥികൾക്കൊപ്പം രക്ഷിതാക്കൾ, അധ്യാപകർ തുടങ്ങിയവർ രാജ്യത്തിനകത്തുനിന്നും പുറത്തുനിന്നും പരിപാടിയിൽ പങ്കാളികളാകും. 9 മുതൽ 12 വരെ ക്ലാസുകളിലെ വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും അധ്യാപകരും പരിപാടിയിൽ പങ്കെടുക്കും. ഏഷ്യയിലെ ഏറ്റവും വലിയ സിവിൽ വ്യോമയാന ഉച്ചകോടിയും പ്രദർശനവും വിങ്സ് ഇന്ത്യ 2022 ഹൈദരാബാദിലെ ബീഗംപെട്ട് വിമാനത്താവളത്തിൽ തുടരുന്നു. സ്വാതന്ത്ര്യത്തിന്റെ 75-ാം വാർഷികത്തിൽ വ്യോമ വ്യവസായ മേഖലയുടെ പുതുചക്രവാളങ്ങൾ എന്ന ആശയം ഉൾക്കൊണ്ടാണ് പ്രദർശനവും ഉച്ചകോടിയും സംഘടിപ്പിക്കുന്നത്. 125-ലേറെ അന്തർദേശീയ ദേശീയ കമ്പനികൾ വിങ്സ് പ്രദർശനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. രാജ്യത്തെ ധാതു നിക്ഷേപത്തിന്റെ സാധ്യതകൾ സംബന്ധിച്ച ഫീൽഡ് സർവേ കുറഞ്ഞ സമയം കൊണ്ട് പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് നിർദ്ദേശം നൽകി. അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് 1 വർഷത്തിനകം സർവേ പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ന്യൂഡൽഹിയിൽ 61-ാമത് കേന്ദ്ര ജിയോളജിക്കൽ പ്രോഗ്രാമിംഗ് ബോർഡ് യോഗത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രഹ്ലാദ് ജോഷി. രാജ്യത്ത് വൻതോതിൽ ധാതു നിക്ഷേപം ഉണ്ടെങ്കിലും ഇവ വലിയ അളവിൽ വിദേശത്തുനിന്ന് ഇറക്കുമതി ചെയ്യുകയാണെന്ന് പ്രഹ്ലാദ് ജോഷി പറഞ്ഞു. ഉത്തർപ്രദേശിൽ 2-ാം വട്ടവും അധികാരത്തിലെത്തുന്ന യോഗി ആദിത്യനാഥ് ഉച്ചകഴിഞ്ഞ് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. ലക്നൌവിലെ എക്ന സ്റ്റേഡിയത്തിലെ വർണ്ണാഭമായ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്രമന്ത്രിമാരായ അമിത്ഷായും രാജ്നാഥ് സിംഗും പാർട്ടി അധ്യക്ഷൻ JP നദ്ദയും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും പങ്കെടുക്കും. ഉത്തർപ്രദേശിലെ എല്ലാ ജില്ലകളിൽ നിന്നും പാർട്ടി നേതാക്കളും അണികളും പങ്കെടുക്കും. CPIM കേന്ദ്ര കമ്മിറ്റി യോഗം ഇന്ന് ന്യൂഡൽഹിയിൽ ചേരും. അടുത്ത മാസം കണ്ണൂരിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കേണ്ട സംഘടനാ റിപ്പോർട്ട് ചർച്ചയാവും. ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ഇന്ത്യ സന്ദർശനത്തിന് ഇന്നലെ വൈകിട്ട് ന്യൂഡൽഹിയിലെത്തി. ഇന്ന് വിദേശകാര്യമന്ത്രി ഡോ S. ജയശങ്കറുമായും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായും ചൈനീസ് വിദേശകാര്യമന്ത്രി കൂടിക്കാഴ്ച നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉക്രൈനിന് സൈനിക സഹായം നൽകണമെന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി നാറ്റോയോട് അഭ്യർത്ഥിച്ചു. നാറ്റോ ഉച്ചകോടിയിൽ നടത്തിയ വീഡിയോ പ്രഭാഷണത്തിൽ റഷ്യ അതിന്റെ മുഴുവൻ ആയുധശേഖരവും രാജ്യത്തിനെതിരെ ഉപയോഗിക്കുന്നതിനാൽ ഉക്രൈനിന് മതിയായ സൈനിക സഹായം ആവശ്യമാണെന്ന് സെലൻസ്കി പറഞ്ഞു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെതിരായ പ്രതിപക്ഷത്തിന്റെ അവിശ്വാസ പ്രമേയം ഇന്ന് നാഷണൽ അസംബ്ലിയിൽ വോട്ടിനിടും. രാജ്യത്തെ സാമ്പത്തിക പ്രതിസന്ധിക്കും പണപ്പെരുപ്പത്തിനും കാരണം ഇമ്രാൻഖാനാണെന്ന് അവിശ്വാസ പ്രമേയം പറയുന്നു. ഈ മാസം 8 പ്രതിപക്ഷ പാർട്ടികൾ അവിശ്വാസ പ്രമേയം സെക്രട്ടേറിയറ്റിന് സമർപ്പിച്ചിരുന്നു.
16 ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ ശ്രീലങ്കൻ നാവികസേന അറസ്റ്റ് ചെയ്തു. തമിഴ്നാട്ടിലെ മണ്ഡപം, രാമേശ്വരം എന്നിവിടങ്ങളിൽ നിന്ന് ബുധനാഴ്ച മത്സ്യബന്ധനത്തിന് പോയ മത്സ്യത്തൊഴിലാളികളെയാണ് സമുദ്രാതിർത്തി ലംഘിച്ചെന്ന് ആരോപിച്ച് ശ്രീലങ്കൻ നാവികസേന പിടികൂടിയത്. ഇവരുടെ രണ്ട് ബോട്ടുകളും പിടിച്ചെടുത്തു. അഭ്യസ്ത വിദ്യരെ ഉൾപ്പെടുത്തി കേരളത്തെ നവവൈജ്ഞാനിക സമൂഹമാക്കി മാറ്റിയെടുക്കുമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കുന്ന മാലാഖക്കൂട്ടം രണ്ടാംഘട്ട പദ്ധതിയിൽ പൊതുവിഭാഗത്തിലെ 100 ഉദ്യോഗാർത്ഥികൾക്ക് നിയമന ഉത്തരവ് കൈമാറി സംസാരിക്കുകയായിരുന്നു മന്ത്രി. BSc നഴ്സിംഗ് പാസായ ഉദ്യോഗാർത്ഥികൾക്ക് ജില്ലയിലെ ഗവൺമെന്റ് ആശുപത്രികളിൽ 2 വർഷം അപ്രന്റീസ്ഷിപ്പ് നിയമനം നൽകുന്ന പദ്ധതിയാണ് മാലാഖക്കൂട്ടം. കാർഷികോൽപ്പന്നങ്ങളുടെ വിപണനത്തിന് ഓൺലൈൻ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുമെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. പാലക്കാട് തരൂർ ഗ്രാമപഞ്ചായത്തിലെ സമഗ്ര കൃഷി വികസന പദ്ധതി സമൃദ്ധി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിപണന ചുമതല കർഷക കൂട്ടായ്മകളെ ഏൽപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത എന്ന ലക്ഷ്യത്തോടെ നവസംരംഭകരെയും പുതുതലമുറയെയും ക്ഷീരമേഖലയിലേക്ക് ആകർഷിക്കുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി കാസർകോട്ട് പറഞ്ഞു. ചെറുവത്തൂർ കാലിക്കടവിൽ ക്ഷീര കർഷക സംഗമം ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പുലർച്ചെ അന്തരിച്ച കോൺഗ്രസ് നേതാവ് തലേക്കുന്നിൽ ബഷീറിന്റെ കബറടക്കം നാളെ വൈകിട്ട് 5 പേരുമല മുസ്ലിം ജമാഅത്ത് പള്ളി കബർസ്ഥാനിൽ നടത്തും. നാളെ രാവിലെ 11 KPCC ഓഫീസിലും തുടർന്ന് DCC ഓഫീസിലും പൊതുദർശനത്തിന് വെച്ച ശേഷം 2 മണിയോടെ വിലാപയാത്രയായി തലേക്കുന്നിലെ വീട്ടിലേക്ക് കൊണ്ടുപോകും. ഹൃദ്രോഗത്തെ തുടർന്ന് നീണ്ടകാലമായി ചികിത്സയിലിരിക്കെ പുലർച്ചെ വെമ്പായത്തെ വീട്ടിലായിരുന്നു 77-കാരനായ തലേക്കുന്നിൽ ബഷീറിന്റെ അന്ത്യം. 1977 മുതൽ 79 വരെയും പിന്നീട് 84 വരെയും രാജ്യസഭാംഗമായിരുന്നു. ചിറയൻകീഴ് മണ്ഡലത്തിൽ നിന്ന് 2 തവണ ലോക്സഭയിലേക്ക് വിജയിച്ചു. കഴക്കൂട്ടത്തു നിന്ന് MLA ആയും തെരഞ്ഞെടുക്കപ്പെട്ടു. KPCC ആക്ടിംഗ് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, തിരുവനന്തപുരം DCC പ്രസിഡന്റ് തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. നിരവധി ലേഖനങ്ങളും പുസ്തകങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കോഴിക്കോട് DCC മുൻ പ്രസിഡന്റ് യു രാജീവൻ അന്തരിച്ചു. അദ്ദേഹത്തിന് 65 വയസ്സായിരുന്നു. അർബുദബാധിതനായി ചികിത്സയിലായിരുന്നു. KPCC ഭാരവാഹിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. സംസ്കാരം വൈകിട്ട് കൊയിലാണ്ടിയിലെ വീട്ടുവളപ്പിൽ നടക്കും. തിരുവനന്തപുരത്ത് 8 രാപ്പകലുകൾ നീണ്ട സിനിമാ കാഴ്ചയുടെ കേരള രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് ഇന്ന് തിരശീല വീഴും. സമാപന സമ്മേളനം മന്ത്രി KN ബാലഗോപാൽ നിശാഗന്ധിയിൽ വൈകിട്ട് ഉദ്ഘാടനം ചെയ്യും. ബോളിവുഡ് താരം നവാസുദ്ദീൻ സിദ്ദിഖി മുഖ്യാതിഥിയാകുന്ന ചടങ്ങിൽ എഴുത്തുകാരൻ ടി പത്മനാഭൻ വിശിഷ്ടാതിഥിയായിരിക്കും. മന്ത്രി സജി ചെറിയാൻ ചലച്ചിത്ര പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും. മേളയിൽ സുവർണ ചകോരം നേടിയ ചിത്രം സമാപന ചടങ്ങിൽ പ്രദർശിപ്പിക്കും. മധുശ്രീ നാരായണൻ, രാജലക്ഷ്മി എന്നിവരുടെ ഫ്യൂഷൻ സംഗീത സന്ധ്യയും സമാപന സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കും. 26th ചലച്ചിത്രമേളയിൽ 173 സിനിമകളാണ് പ്രദർശിപ്പിച്ചത്. 14 ചിത്രങ്ങൾ ഉൾപ്പെട്ട മത്സര വിഭാഗത്തിലെ പകുതി ചിത്രങ്ങളും ഒരുക്കിയത് വനിതാ സംവിധായകർ ആയിരുന്നു. കാലദേശങ്ങൾക്കപ്പുറം മനുഷ്യരുടെ അതിജീവന കാഴ്ചയെ പകർത്തിവെക്കുന്നവയായിരുന്നു മേളയിലെ ചിത്രങ്ങളെല്ലാം. 2 നീളുന്ന തൃശൂർ രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് ഇന്ന് തിരിതെളിയും. വിവിധ ഭാഷകളിലെ നവാഗത സംവിധായകരുടെ സിനിമകൾ പ്രാധാന്യം നൽകുന്ന മേളയിൽ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. ശ്രീ തിയേറ്റർ, ബാനർജി ക്ലബ്ബ്, സെന്റ് തോമസ് കോളേജ് മെഡിലിക്കോട്ട് ഹാൾ, ഇരിങ്ങാലക്കുട മാസ് മൂവീസ് എന്നിവയാണ് വേദികൾ. നാളെ വൈകിട്ട് 6 മേളയുടെ ഔദ്യോഗിക ഉദ്ഘാടനം. ഓപ്പൺ ഫോറവും ഉണ്ടാകും. സംസ്ഥാനത്ത് സ്വകാര്യ ബസ് ഉടമകളുടെ പടിമുടക്ക് 2 ദിവസത്തേക്ക് കടന്നു. സ്വകാര്യ ബസ്സുകളെ കൂടുതലായി ആശ്രയിക്കുന്ന വടക്കൻ ജില്ലകളിലും മധ്യ കേരളത്തിലും ഇന്നലെ യാത്രാക്ലേശം രൂക്ഷമായിരുന്നു. KSRTC അധിക സർവീസുകൾ നടത്തുന്നുണ്ട്. ബസ് ഉടമകളെ ഗവൺമെന്റ് ചർച്ചയ്ക്ക് ഇതുവരെ വിളിച്ചിട്ടില്ല. ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ സമരം തുടരുമെന്ന് ബസ് ഉടമ സംയുക്ത സമിതി അറിയിച്ചു. സ്വർണവില വർദ്ധിച്ചു. പവന് 200 രൂപ കൂടി 38,560 രൂപയായി. രാജ്യത്തെ ഇന്ധനവില ഇന്നും കൂട്ടി. പെട്രോൾ ലിറ്ററിന് 87 പൈസയും ഡീസലിന് 84 പൈസയുമാണ് വർദ്ധിപ്പിച്ചത്. ദുബായ് ലോക പാരാ അത്ലറ്റിക്സ് ഗ്രാൻഡ് പ്രിയിൽ ഇന്ത്യയുടെ സോമേശ്വര റാവു രാമുദ്രി ലോങ് ജമ്പിലും ജാവലിൻ ത്രോയിൽ മോഹിത്തും വ്യക്തിഗത സ്വർണം നേടി. ഇതടക്കം ഇന്ത്യൻ സംഘം ഇന്നലെ 6 മെഡലുകൾ നേടുകയും 2 ഏഷ്യൻ റെക്കോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തു. അഖിലേന്ത്യാ അന്തർ സർവകലാശാല ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പ് കാലിക്കറ്റ് സർവകലാശാലയിൽ ഇന്ന് ആരംഭിക്കും. ദക്ഷിണ മേഖലാ ചാമ്പ്യന്മാരായ കാലിക്കറ്റ് ആദ്യ ദിനം മത്സരത്തിനിറങ്ങും. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് 15th പതിപ്പ് ടാറ്റ IPL 2022 നാളെ തുടക്കമാകും. മുംബൈയിൽ ഉദ്ഘാടന മത്സരത്തിൽ നിലവിൽ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ നേരിടും. പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ കഴിഞ്ഞു. ഞങ്ങളുടെ വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും ഓൾ ഇന്ത്യ റേഡിയോ ന്യൂസ് കാലിക്കറ്റ് എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. കൂടുതൽ വാർത്തകൾക്കായി ഓൾ ഇന്ത്യ റേഡിയോ ന്യൂസ് കാലിക്കറ്റ് എന്ന ഫേസ്ബുക്ക് പേജും @AR_News_Calicut എന്ന ട്വിറ്റർ ഹാൻഡിലും സന്ദർശിക്കുക. വിശദമായ പ്രാദേശിക വാർത്തകൾ ഇനി 12:30 തിരുവനന്തപുരം നിലയത്തിൽ നിന്ന്.